നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഡാൻസ് നല്ലൊരു ലൈവ് ഒറ്റ ഷോട്ടിലെ ഡാൻസ് കാണിക്കാൻ വന്ന നൃത്ത അധ്യാപികയായിട്ടല്ല, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരുമായിട്ട് എൻ്റെ ഒരു വലിയ വിഷമാവസ്ഥ, ഒരു ദയനീയത ഒന്ന് ഷെയർ ചെയ്യാൻ വന്ന നിങ്ങളുടെ ഒരു കൂട്ടുകാരിയായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പൂതക്കുളം പഞ്ചായത്തിൽ പുത്തൻകുളം എന്ന് പറയുന്ന സ്ഥലത്തിന് 4-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ ഇതെല്ലാം സ്ഥിരം കണ്ട് നമ്മളെല്ലാം അടുത്ത് കിടക്കുവാണ്, എന്നാൽ പോലും ഇതോടൊന്ന് കാണണേ. അപ്പോഴേ ഇപ്പം മഴയായിട്ട് നല്ല മഴയാണല്ലോ. ഞങ്ങളുടെ ഇവിടെ 5-6 മാസം മുമ്പേ ഒരു തോടുണ്ട്, വെള്ളം, ഇതൊരു നിലം ഭാഗമാണ്. അവിടെ കുറേ പേര് ചേർന്ന് മതിൽ കെട്ടി മണ്ണിടിഞ്ഞ് വീണ് പാറയും കല്ലും വേസ്റ്റും എല്ലാം കൊണ്ടിട്ട് ആ തോട് 5-6 മാസമായിട്ട് അടഞ്ഞു കിടക്കുവാണ്. ഒപ്പം ഞങ്ങളുടെ വീടിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് ഇതൊരു തണ്ണീർത്തടമാണ്, അതായത് തണ്ണീർത്തടമായ നിലം ഭാഗമാണ്. ഓപ്പോസിറ്റുള്ള ഭാഗത്തിൽ ക്യാഷ് ഉള്ളവർ നല്ല സുഖമായിട്ട് തന്നെ അവരുടെ തണ്ണീർത്തടങ്ങളായിട്ടുള്ള എല്ലായിടവും 3 വലിയ ചാലുകളെല്ലാം നികത്തി അവരെല്ലാം ഹാപ്പി ആയിട്ട് നന്നായിട്ട് 2 നിലകളിലും മാളികകളിലും ജീവിക്കുന്നു. അവസാനം വെള്ളം പോകാൻ വഴിയില്ലാതെ ഇവിടെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ ഇടയിൽ മുഴുവൻ വീടിനകം മൊത്തമായിട്ട് വെള്ളം നിറഞ്ഞ് ഞങ്ങൾ കിടന്ന് പരിതാപകരമായ അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് പറയുക, അതായത് ബാത്റൂം സൗകര്യം പോലും ടാങ്കും എല്ലാം നിറഞ്ഞ് ബാത്റൂമിൽ പോലും പോകാനൊക്കാത്ത വളരെ ദയനീയമായ അവസ്ഥയാണ്. ഇവിടെ പഞ്ചായത്ത് ഈ മണ്ണ് നികത്തുന്ന സമയത്ത് പഞ്ചായത്ത്, വില്ലേജ് ഓഫീസർ, മെമ്പർ സർവ്വ പേരോടും ഇൻഫോം ചെയ്ത് അത് ചെയ്യാം ഇത് ചെയ്യാം എന്ന് പറഞ്ഞ് 6 മാസമായിട്ടും ആരും ഒന്നും ചെയ്തില്ല. പിന്നെ കളക്ട്രേറ്റിൽ പണ്ട് എൻ്റെ അച്ഛൻ നല്ല സമ്പന്നതയിൽ നിന്ന് കുറച്ച് മണ്ടത്തരങ്ങൾ കൊണ്ടും കുറേ പേരുടെ വിശ്വാസം കാണിച്ചതും ഒക്കെ കൊണ്ട് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലെത്തുകയും അവസാനം ഈ ഒരു 10 സെന്റ് വെറും ഒരു നിലം നികത്തി, അതായത് മണ്ണിട്ട് നികത്താൻ 10-11 വർഷം മുമ്പത്തെ കഥയാണ്. കളക്ട്രേറ്റിൽ നടന്ന് 1 വർഷം കിടന്ന് ഞാൻ അനുഭവിക്കാനൊന്നുമില്ല, അത്രയും കഷ്ടപ്പെട്ടാണ് ഇവിടെ ഒരു ചെറുതായിട്ടൊന്ന് നികത്തി ഒരു കൊച്ചു വീട് വെച്ച് എൻ്റെ അച്ഛന് വേണ്ടിയിട്ട്, എൻ്റെ അച്ഛൻ്റെ അവസാന ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തൊരു മകളാണ്. ഒരു തരിശ് ഭൂമിയായിട്ട് മണ്ണിട്ട് നികത്തിയ പ്ലെയിനായിട്ട് കിടന്ന ഒരു വസ്തു. അവിടെ ഞാൻ ഇവിടെയുള്ള സർവ്വ മരങ്ങളും കൊച്ചിലേ മുതൽ നട്ട് വളർത്തിയെടുത്തയാ. ഓരോ ചെടികളും ഒരു ആവറേജ് കുഞ്ഞായിട്ട് ഇങ്ങനെ കിളിച്ച് വരും. അവരെല്ലാം ഈ വെള്ളത്തിൽ കിടന്ന് അഴുകി ഒരുപാട് എണ്ണവും പോയി. അപ്പോൾ ഞാനിത് ഏറ്റവും വിഷമമായിട്ട് ഇങ്ങനെ പറയാൻ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു പഞ്ചായത്ത്, നമുക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു വില്ലേജ്, നമുക്ക് എന്തിനാണ് ഈ കളക്ട്രേറ്റ്? നമ്മൾ എവിടെ പറഞ്ഞാലും നമ്മുടെ ഇവിടുന്ന് അതൊന്ന് പരിഹരിക്കാനോ ഒരു കാര്യം ചെയ്യാനോ ഒരൊറ്റ മനുഷ്യരില്ല. ഇപ്പോൾ നമ്മൾ വെള്ളപ്പൊക്കം വന്നു ഒരു സമയത്ത്, അത് നമുക്ക് മനസ്സിലാക്കാം, മഴ കൊണ്ട് അത്രത്തോളം ഒരിതായി. ഇപ്പോൾ ആലപ്പുഴ ഭാഗങ്ങൾ വെള്ളം കയറുന്ന പല ഭാഗങ്ങളുണ്ട്. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലാത്തൊരു സ്ഥലത്ത് വെറും ഒരു തോട്, അതായത് ആ തോട് ഒന്ന് ശരിയായ രീതിയിൽ പഞ്ചായത്തിന്റെ വശത്തുനിന്ന് വൃത്തിയാക്കാഞ്ഞിട്ടും അതിനെല്ലാം കാളുപരി എന്ന് വെച്ചാൽ ചുറ്റുപാടുമുള്ള ധനികരായ ആളുകൾ നിലം മേടിച്ച് കംപ്ലീറ്റ് നികത്തിയതിൻ്റെയും പേരിൽ കൂട്ടം കൂടി കിടന്ന് എല്ലാവരും നല്ല രീതിക്ക് അനുഭവിക്കുവാണ്. കിണറിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഒരു തുള്ളി കുടിവെള്ളമില്ല, പൈപ്പിലും വെള്ളമില്ല. ഇനിയും മഴ ഇങ്ങനെ തുടർന്നാൽ എന്ത് ചെയ്യുമെന്ന് തന്നെ സത്യം പറഞ്ഞാൽ അറിയത്തില്ല. മിണ്ടാപ്രാണികൾ, വൃക്ഷങ്ങൾ, അതെല്ലാം എനിക്ക് എൻ്റെ ഒരു പ്രാണൻ്റെ അംശം പോലെയാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഭയങ്കര ഈ ജീവി സ്നേഹം കണ്ടിട്ട് നമ്മുടെ ഇവിടെ വീട്ടിൽ തന്നെ ഈ നാട്ടിലുള്ള കുറച്ച് പേര് ചേർന്ന് ഒരു 7-8 പട്ടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയായിരുന്നു. അവരും പിന്നെ അല്ലാണ്ട് റോഡിൽ നിന്നും ഒക്കെ കിട്ടിയിട്ട് എനിക്കിവിടെ ശരിക്കും 23ഓളം പട്ടികളുണ്ട്. പക്ഷെ ഞാനിത് ആരോടും പബ്ലിക്കായിട്ട് പറയാനോ അവർക്ക് ചെയ്യുന്ന എല്ലാ ഇതും ഒറ്റയ്ക്ക് തന്നെയാണ്, ആരുടെ ഒരു സഹായവും ഇല്ല. എന്നാൽ കഴിയുന്ന രീതി അവർക്ക് അന്നം കൊടുത്ത് നല്ല രീതിക്കാണ് നോക്കുന്നത്. അവരും എല്ലാം ആയിട്ട് അവർക്ക് വേണ്ട ഒരു കൊച്ചു കൂട് കണക്ക് ചെയ്ത് എല്ലാവരെയും കുറേ പേരെ ഇവിടെ ഇട്ട് ബാക്കി കുറേ പേരെ അകത്ത് അറേഞ്ച് ചെയ്ത് പിന്നെ ഒരു കുഞ്ഞ് ഇതൊക്കെ കെട്ടി എല്ലാം ക്ലിയർ ചെയ്ത് അവരത്രയും നമ്മൾ ആശ്രയിച്ച് ജീവിക്കുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടാവാതെ എൻ്റെ കോമ്പൗണ്ടിൽ ഞാനത് ആരോടും ഒരു നേരത്തെ ആഹാരത്തിന് ഒരു ഇതും ചോദിക്കാതെ എന്നാൽ കഴിയുന്ന രീതിയിലാണ് ഞാൻ അവരെ നോക്കിക്കൊണ്ട് പോകുന്നത്. എൻ്റെ വീടിൻ്റെ ഒരല്പം പൊക്കം കൂടിയ ഭാഗമാണിത്. അവിടെ തന്നെ ഈ അവസ്ഥയാണ്.
2 ദിവസം കൊണ്ട് ഇങ്ങനെ കൂട്ടിൽ കിടന്നവരെല്ലാവരും ഇനി അകത്തും എല്ലാം ആകെ ഒരു പരുവമായിട്ട് കിടക്കുവാണ്. നമ്മുടെ നാട്ടില് ഒരു ഗവൺമെന്റ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നുകൊണ്ട് ഒരു കാര്യമില്ല. അനുഭവിക്കേണ്ടവർക്ക് അനുഭവിക്കാം. കയ്യിൽ ക്യാഷ് ഉണ്ടോ, സ്വാധീനമുണ്ടോ, എല്ലാം നടക്കും. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കഷ്ടപ്പെടുക, പാടുപെടുക, ഇങ്ങനെ വീഡിയോ ഇടുക. തണ്ണീർത്തടം നികത്തരുത് എന്ന് പറയുമല്ലോ, അതിന്റെ ഏറ്റവും വലിയ ദുരിതമാണ് ഇതാണ് ആ തോട്. ഈ തോടിന്റെ അങ്ങേ അറ്റത്തായിട്ട് ചിറക്കര എന്ന് പറയുന്ന പഞ്ചായത്തിന്റെ ഭാഗത്തോട്ട് ഇറങ്ങുന്ന കലങ്ങിന്റെ അവിടെ മണ്ണും കല്ലും പ്ലാസ്റ്റിക് വേസ്റ്റുകളും ആളുകൾ ചാക്കിൽ കെട്ടി വേസ്റ്റും കൊണ്ടും എല്ലാം ഇട്ട് വലിയ പാറ എല്ലാം വീണ് അടഞ്ഞു കിടക്കുക. അപ്പോൾ അത് JCB കൊണ്ടുവന്ന് നല്ല രീതിക്ക് പണിത് വൃത്തിയാക്കേണ്ട ഒരു കാര്യമാണ്. മഴയ്ക്കും ഇത്തരം സാഹചര്യങ്ങൾക്കും മുന്നേ ചെയ്യേണ്ട കാര്യമാണത്. 6 മാസം മുന്നേ മുതൽ നമ്മൾ കിടന്ന് പരാതിപ്പെട്ടിട്ട് പോലും ആരും അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ സൈഡ് മുഴുവൻ കുളമാണ്. അറിഞ്ഞുകൂടാത്ത വല്ലവരും ആണെങ്കിൽ നേരെ ചെന്ന് ഇതിലെ നടന്നിങ്ങനെ പോകും. ഈ വരമ്പിന്റെ അപ്പുറത്ത് നിന്ന് കുളത്തിലായിരിക്കും വീഴുന്നത്. ഇതൊരു കൊച്ചു വീടാ. ആ വീട്ടിൽ വയസ്സായ ഒരു അപ്പൂപ്പനും അമ്മുമ്മയാണുള്ളത്. അവർക്ക് വീട്ടിന്റെ അകം മുഴുവനും വെള്ളമാണ്, ഒന്നും ചെയ്യാനൊക്കാത്ത അവസ്ഥയാണ്. എൻ്റെ വീടിന്റെ പുറകു വശത്തായിട്ട് ഏതാണ്ട് 10-23ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവരെല്ലാവരും ഇതേ യാതനയിലും കഷ്ടപ്പാടിലുമാണ്. ഇതൊരു 2-3 ഏക്കറോളം വരുന്ന വലിയൊരു പ്ലോട്ടാണ്. ഇവിടെ മുഴുവൻ ഉണ്ടായിരുന്ന കൊച്ചു കൊച്ചു തണ്ണീർത്തടങ്ങളാണ്, പിന്നെ വലുതും ചെറുതുമായിട്ടുള്ള. അത് മുഴുവൻ നികത്തി വില്ലേജ് ഓഫീസിലും എല്ലാം പരാതിപ്പെട്ട് അവർ വന്ന് ഫോട്ടോ എടുത്തത് ഇപ്പം ശരിയാക്കി തരാം, മറ്റേ പപ്പു പറയുന്ന കണക്ക് ഇപ്പം ശരിയാക്കി തരാൻ പറഞ്ഞല്ലാതെ അവര് നികത്തുകയും ചെയ്തു. വെള്ളമെല്ലാം എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിലുമായി. ഇവിടെ മൊത്തത്തിൽ വെള്ളവും കയറി. കൂട്ടുകാരി, ഇപ്പോൾ ശരിക്കും പറഞ്ഞാല് തട്ടിയും വടിയിൽ കുട്ടിയൊക്കെ താളം പഠിപ്പിച്ചുകൊണ്ട് ഇപ്പുറത്തൊന്ന് മീൻ പിടിക്കാവുന്ന അവസ്ഥയിൽ കിടക്കുവാണ്. പിന്നെ നിങ്ങൾ ഇതെങ്ങനെ എടുക്കും അതൊന്നും എനിക്കറിയില്ല. എന്നാലും നിങ്ങളുമായിട്ട് എങ്കിലും എനിക്കിതൊന്ന് എൻ്റെ ഒരു വിഷമാവസ്ഥ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് ജസ്റ്റ് ഇട്ടൊരു വീഡിയോ ആണ്. പരമാവധി ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ വരാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു അധികാര പരിധിയിലുള്ള ഒരു മുന്നേറ്റം നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടായെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഉള്ള എല്ലാ നെഗറ്റീവ്സും ചെയ്യേണ്ടവരെല്ലാം ചെയ്യുന്നതിന് പണമുള്ളവരും സ്വാധീനമുള്ളവരും എല്ലാം സുഖമായിട്ട് 2 നിലകളിലും 3 നിലയിലും സുഖമായിട്ട് വയ്ക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ ഒരുപാട് കിടന്ന് ഒരു തെറ്റും ചെയ്യാതെ, അതായത് ഇത്രയും ചെടികളെയും വൃക്ഷങ്ങളെയും വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുകയും അത്രയും മിണ്ടാപ്രാണികൾക്ക് അന്നവും കൊടുത്ത് ജീവിക്കുകയും ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ളവർക്കാണ് ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഏറ്റവും ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഡാൻസിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ.